കോവിഡ് വന്നതോടെ എൻ്റെ സ്ഥിരം യാത്രകളൊക്കെ വഴിമുട്ടി. അങ്ങനെയിരിക്കെ ഞങ്ങൾ കുറച്ച് സുഹൃത്തുക്കൾ കൂടി ചെറിയൊരു യാത്ര പ്ലാൻ ചെയ്തു. അത് നമ്മൾ ഇതുവരെ പോയിട്ടില്ലാത്ത കാപ്പിൽ ബീച്ചിലോട്ടായിരുന്നു. അതാണ് ഈ പാലം കയറി ഇറങ്ങുമ്പോൾ നമ്മൾ കാണാൻ പോകുന്നത്. അറബിക്കടലിൻ്റെ സ്നേഹമേറ്റ് കിടക്കുന്ന കാപ്പിൽ ബീച്ച്, അതിനോട് ചേർന്ന് കിടക്കുന്ന ഈ റോഡിലൂടെ സഞ്ചരിക്കുമ്പോൾ എന്തോ എല്ലാത്തിനും ഒരു പ്രത്യേക ഭംഗിയുണ്ടെന്ന് എനിക്ക് തോന്നി. എന്നിട്ട് വണ്ടി ഒരു സ്ഥലത്ത് പാർക്ക് ചെയ്ത് ഞങ്ങൾ പുറത്തിറങ്ങി. പ്രതീക്ഷിച്ചതിലും സൗന്ദര്യമായിരുന്നു അറബിക്കടലിനെ ആ ബീച്ചിൽ നിന്ന് കാണാൻ. അതിനോട് ചേർന്ന് തന്നെ ചെറുകിട കടകളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അതുവഴി നടക്കുമ്പോൾ ഒരു സൈഡിലായി ഒരു കൂട്ടം കാറ്റാടി മരങ്ങൾ തിങ്ങി നിറഞ്ഞു നിൽക്കുന്നത് ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടു. പിന്നെ അതിലൂടെയായി ഞങ്ങളുടെ മുന്നോട്ടുള്ള നടത്തം. ചെറിയ ചാറ്റൽ മഴ കൂടി ഉള്ളതുകൊണ്ട് അതൊരു വ്യത്യസ്ത അനുഭവം തന്നെയായിരുന്നു. കുറേ മുന്നോട്ട് നടന്നപ്പോഴാണ് ഞങ്ങൾക്കൊരു കാര്യം മനസ്സിലായത്. ഈ വഴി ചെന്ന് അവസാനിക്കുന്നത് കടലും കായലും സംഗമിക്കുന്ന ഒരിടത്താണെന്ന്. ഒരു സൈഡിൽ ദേ ഇതുപോലെ വിശാലവും സുന്ദരവുമായ ഈ കായലാണ്. പിന്നെ അതിനെ കീറി മുറിച്ചുകൊണ്ട് കുറച്ച് മണൽപ്പരപ്പാണ്. അതിനും അപ്പുറം അറബിക്കടലും. ഞങ്ങൾ അവിടെ എത്തുമ്പോഴേക്കും അവിടെ കുറേ ചെറുപ്പക്കാരുണ്ടായിരുന്നു. അതിൽ ചിലർ അവിടെ ബൈക്കിൽ അഭ്യാസമൊക്കെ നടത്തുന്നതിൻ്റെ തിരക്കിലായിരുന്നു. പിന്നെ എൻ്റെ ക്യാമറ കണ്ടിട്ടും ഞാൻ ഷൂട്ട് ചെയ്യുകയുമാണ് എന്ന് മനസ്സിലാക്കിയപ്പോൾ അവരുടെ ആവേശവും കൂടി. രണ്ടുപേര് ബൈക്കും എടുത്ത് വന്ന് എന്തൊക്കെയോ സ്റ്റണ്ട് ചെയ്യാനുള്ള പുറപ്പാടിലായിരുന്നു. അതിലൊരാൾ അത്യാവശ്യം വിജയകരമായിരുന്നു എന്ന് എനിക്ക് തോന്നി. പക്ഷെ രണ്ടാമത്തെ ആളുടെ ബൈക്ക് നിർഭാഗ്യവശാൽ കൃത്യസമയത്ത് ഓണാകുന്നില്ലായിരുന്നു. അങ്ങനെ അവരുടെ അഭ്യാസമൊക്കെ കണ്ട് കുറച്ചു നേരം ഞങ്ങൾ അങ്ങനെ തന്നെ നിന്നു. പിന്നെ ആസ് യൂഷ്വൽ ഇവിടെയും എൻ്റെ സ്ഥിരം നടത്തം. പിന്നെ കുറച്ചു നേരം തിരമാലകളെ നോക്കിയിരുന്നും അതിനെ അനുഭവിച്ചും മനസ്സിനെയും ശരീരത്തെയും സമാധാനമാക്കിക്കൊണ്ടേയിരുന്നു. മതിവരുവോളം അവിടെ ഇരുന്ന് ഒടുവിൽ ഞങ്ങൾ തിരിച്ചു പോകാൻ തയ്യാറായി. ഈ ഒരു ദിവസത്തെ സുന്ദര നിമിഷങ്ങൾ, അതിലൂടെ ഞാൻ സമ്പാദിച്ച ഓർമ്മകൾ, അതെൻ്റെ മനസ്സിന് നൽകിയ വിശ്രമം ഞാൻ ഒരിക്കലും മറക്കില്ല. അങ്ങനെ കാപ്പിൽ ബീച്ചിനോട് വിട.